നാപ്തോൾ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് നേച്ചേഴ്സ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റുകൾ 1, 2, 3, 4, 5 മാത്രമാണോ? അല്ല, തികച്ചും സൗജന്യമായിട്ട് ഒരു ഡബിൾ ബെഡ്ഷീറ്റ്, അതും 3D ആയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവറും സൗജന്യം. ഇവിടെ നോക്ക് 5 3D ഡബിൾ ബെഡ്ഷീറ്റുകൾ, ഒരു 3D ഡബിൾ ബെഡ്ഷീറ്റ് സൗജന്യം. 1490 നാപ്തോൾ മലയാളത്തിലുണ്ട് നിങ്ങൾക്കായിട്ട്. അന്നും ഇന്നും എന്നും ഒരു ഹിറ്റായ ഒരു കോംബോ തന്നെയാണ് ഈ നേച്ചേഴ്സ് 3D പ്രിന്റിന്റെ ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. ഓരോ നമുക്ക് പ്രിന്റുകളും കാണാം, 3 ഡയമെൻഷൻ പ്രിന്റുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മനോഹരമായിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ്, എവർഗ്രീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ നാപ്തോൾ മലയാളത്തില് ചരിത്രത്തിൽ തന്നെ ഒരുപാട് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വീണ്ടും എഗെയിൻ ഞങ്ങൾ പ്രൈസ് പോയിന്റ് കുറച്ചതിന് ശേഷം കൊണ്ടുവന്നിരിക്കുകയാണ്. മൊത്തത്തിലുള്ള ലാഭമാണ് കിട്ടാൻ പോകുന്ന 6 ഇരട്ട ബെഡ്ഷീറ്റുകൾ. അത് 5 മെയിൻ പ്രോഡക്റ്റ്, ഒരെണ്ണം സൗജന്യമാണ്. ഒന്നാമത്തെ ബെഡ്ഷീറ്റ് പീകോക്ക് പ്രിന്റ് ആണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള കളറും ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ, വളരെ ക്യൂട്ട് ആണ്. ആൻഡ് ഓൾസോ ഇത് ഭയങ്കര ബ്ലസ്ഡ് നിറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്ന ഒരു ബെഡ്ഷീറ്റ് ആണ്. സൂപ്പർ ആണ്. അപ്പൊ നമുക്ക് ഇനി കടലിനെ, നമുക്ക് സീ ലവേഴ്സിന് ഇത് വളരെ ഇഷ്ടപ്പെടും. കാരണം കടലിന്റെ ആ ഒരു പ്രിന്റും 3D പ്രിന്റും ആ ചെറിയ ചെറിയ ഫിഷിന്റെ പ്രിന്റും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റും എല്ലാം കാണാം. ഇനിയിപ്പോ അടുത്ത ഭയങ്കരധികം ശാന്തമായിട്ട് കുട്ടികൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പപ്പി കുട്ടികളുടെ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആണ്. ഭയങ്കര കാമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. ആ ഒരു കളർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, വൈറ്റ് കളർ ആണ് അല്ലേ. ഇനിയിപ്പോ നമുക്ക് കാട്ടിനകത്ത് പോകുമ്പോൾ പാരറ്റ്സിനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീൽ നമുക്ക് കാട്ടിൽ മാത്രമല്ല, നമ്മൾ വളർത്തുന്ന പാരറ്റ്സ് വീട്ടിലുണ്ട്. പൂന്തോട്ടം, ഓക്കെ. അപ്പൊ ഗാർഡൻ എന്ന് നമുക്ക് പറയാം. മാച്ചിങ് പില്ലോ കവേഴ്സ് ആണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുതാ കണ്ടല്ലോ, എല്ലാ ബെഡ്ഷീറ്റും സ്റ്റിച്ചഡ് ആണ്. അതുപോലെ തന്നെ ടക്കിൻ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനിയിപ്പോ റൊമാൻറ്റിക് ആയിട്ടുള്ള അരയന്നങ്ങളുടെ ചിത്രങ്ങൾ, അതിനോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള എന്താ പറയാ ആ ഫ്ലോറൽ ഡിസൈൻ, അതായത് പനിനീർ പൂക്കൾ. ആഹാ, എന്ത് രസമാണ്. വന്നോളൂ, ഇവിടെ ഫ്രീ ആയിട്ടാണ്. സൗജന്യമാണ് നിങ്ങൾ കാണുന്നത്. മാച്ചിങ് പില്ലോ കവർ നമുക്ക് വരുന്നുണ്ട്. പാൻഡ പാൻറ്റ എന്ന് പറഞ്ഞ കുട്ടികളുടെ ഫേവറേറ്റ് ആണ്. സൗജന്യമായിട്ട് നിങ്ങൾ തരുന്നുണ്ട്. അപ്പൊ ഏതുപോലെ ആയിക്കോട്ടെ, നിങ്ങൾ കഴുകുന്ന സമയത്ത് ബ്ലീഡ് ആകുമെന്നൊരു ഡൗട്ട് ഇല്ല. കസ്റ്റമേഴ്സിന് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ കളർ ബ്ലീഡ് ആവും എന്നുള്ളൊരു പേടി വേണ്ട. 1, 2, 3, 5 ബെഡ്ഷീറ്റ്. പക്ഷെ മാച്ചിങ് ആയിട്ട് പില്ലോ കവർ 870 രൂപ മാർക്കറ്റിൽ പോയി നമ്മൾ ഒരെണ്ണത്തിന് 5 നേച്ചർ ബെഡ്ഷീറ്റുകൾ. അത് 1 സ്റ്റെപ്പ് ക്ലോസ് ടു റിയാലിറ്റി 3D ലോകത്തിലേക്കാണ് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. ഒരു 3D ഇരട്ട ബെഡ്ഷീറ്റ് സൗജന്യം. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബെഡ്ഷീറ്റുകൾക്ക് ഓരോ ഭംഗിയുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്ത് ഭംഗിയാണ്. നമുക്ക് കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഒരേ ലെങ്ത്തിലാണ്. ഓരോ ബെഡ്ഷീറ്റിനും ഓരോ ഭംഗിയുണ്ടെന്ന് പറയുന്നത് മാത്രമല്ല, ഉപയോഗിച്ച് നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും നമ്മുടെ ബെഡ്റൂമിലേക്ക് കിട്ടാൻ പോകുന്നത്. എന്തോ നോക്ക ലെങ്ത്, ഇതൊക്കെ കാണുന്ന സമയത്തുള്ള ഒരു ഫോട്ടോ എടുത്ത് ഈ ഒരു എന്താ പറയാ, ഒരു നല്ല ഭംഗി ആയിക്കോട്ടെ, ആ ഒരു കളർ കോമ്പിനേഷൻ ആയിക്കോട്ടെ, ആ ഒരു പാറ്റേൺ ആയിക്കോട്ടെ, അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. പക്ഷെ അത് നമ്മൾ എഗെയിൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് എത്ര മനോഹരമായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആണ്. നമ്മുടെ നാപ്തോളിൽ തന്നെ ചരിത്രത്തിൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഏറ്റവും ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് കൂടുതലായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് കളക്ഷൻ ആണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായിട്ട് ഇത്രയും ചെറിയൊരു അമൗണ്ടിൽ കൊണ്ടുവരുന്നത്. 1999 അത് 5 ബെഡ്ഷീറ്റ്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് 1499 ബെഡ്ഷീറ്റ്. മെയിൻ പ്രൊഡക്റ്റ് ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ഇതാണ് ഡീല്, ഇതാണ് ഓഫർ, നിങ്ങൾക്കുള്ള ഓഫറാണ്. നിങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫാക്ടറി പ്രൈസിൽ നമുക്ക് സ്വന്തമാക്കാം. 70% ഡിസ്കൗണ്ടിലാണ് ഇവിടെ നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഈ ബെഡ്ഷീറ്റ് നമുക്ക് മനസ്സിലാക്കാം എത്രയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 5 ബെഡ്ഷീറ്റ്. 1, 2, 3, 4, 5 മാത്രമാണ് ഇത്. തീർച്ചയായിട്ടും അല്ല, ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ, ഒരു ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവർ. നോക്ക് 1400 രൂപയ്ക്കാണ് ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇതേ ബെഡ്ഷീറ്റ് കോമ്പോ 5000 രൂപ കൊടുക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാ, MRP റേറ്റ് 5000 ആണ്. ഞങ്ങൾക്ക് 70% ഡിസ്കൗണ്ട് തരാൻ സാധിക്കും. അതിനുള്ള റീസൺ എന്തുകൊണ്ടാണ്? ഹോൾസെയിലർ ഇല്ല, റീറ്റെയിലർ ഇല്ല, ഡീലർ ഇല്ല, മീഡിയേറ്റർ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്. ഇതിനപ്പുറം എന്താണ്? വേഗം തന്നെ ഫോൺ എടുക്കുക. 1499 രൂപ എന്ന തുച്ഛമായ പ്രൈസില് നിങ്ങൾക്ക് ഇന്ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് 5 3D ഡബിൾ ബെഡ്ഷീറ്റുകളുടെ ഇന്ത്യൻ കളക്ഷൻ. ഒരെണ്ണം ഒന്നാമത്തെ ബെഡ്ഷീറ്റ് നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആണ്. 1 സ്റ്റെപ്പ് ക്ലോസ് ടു റിയാലിറ്റി, അതായത് 3 ഡയമെൻഷണൽ പ്രിന്റ്, അതായത് ഒറിജിനൽ ആയിട്ട് നമുക്ക് എല്ലാം തന്നെ കണ്ടറിയുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രിന്റുകൾ തീർത്തിരിക്കുന്നത്. ആദ്യം കണ്ട ദേശീയ പക്ഷി മയിലിന്റെ ഒരു പ്രിന്റ് ആണെങ്കിൽ സെക്കൻഡ് നമ്മൾ കാണുന്നത് സീ ലവേഴ്സിന്, കടലിൽ ചെറിയ ചെറിയ മീനും കാര്യങ്ങളും, ആ ഒരു ഫ്ലോറിന്റെ ആ ഒരു പ്രിന്റും എല്ലാം 3 ഡയമെൻഷൻ ബെഡ്ഷീറ്റ്. അത് കുറച്ചുകൂടി ഡിമാൻഡ് ആണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. വൈറ്റ് കളർ ബേസിൽ അതായത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനായിക്കോട്ടെ, കിഡ്സിന്റെ റൂമിലൊക്കെ തന്നെ വിരിക്കാനായിട്ടും അവർക്ക് ഭയങ്കര ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനും സാധ്യമായി. അടുത്ത ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് പൂന്തോട്ടം. ഗാർഡന്റെ അകത്ത് പോകുമ്പോൾ ഒരു പാരറ്റ്സിനെ കാണുന്ന പേരെന്താണെന്നറിയോ? എന്താണ് ഇത് പറഞ്ഞോളൂ, എനിക്ക് അറിയത്തില്ല. അതാണ് വളരെ ശരിയാണ്, വളരെ സൂപ്പറാണ്. മാച്ചിങ് പില്ലോ കവർ ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കാം റൊമാൻറ്റിക് ആയിട്ടുള്ള റൊമാൻറ്റിക് ആണ്, തികച്ചും വ്യത്യസ്തമാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മാർട്ട് പ്രിന്റ് ഒക്കെ ഉള്ള ഒരു ബെഡ്ഷീറ്റ് ആണ്. ഇത് തികച്ചും സൗജന്യമാണ്. നമ്മൾ 5 എണ്ണത്തിലോടൊപ്പം അബ്സല്യൂട്ട്ലി
ഈ 2 പില്ലോ കവറും ഈ ഒരു ബെഡ്ഷീറ്റും, അതും 3 ഡയമെൻഷണൽ പ്രിന്റ് ആണ്. 1 സ്റ്റെപ്പ് ക്ലോസ് ടു റിയാലിറ്റി ആണ്. ഈ ഒരു പാർട്ടിയൊക്കെ നമുക്ക് മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രം അതുപോലെ തന്നെ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കളർ ഇളകി പോവോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അതാണ്. അപ്പൊ ആ ഒരു ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. അതാ കണ്ടല്ലോ, കളർ പോകുന്നില്ല. ഒരു ബെഡ്ഷീറ്റ് പുറത്ത് നിങ്ങൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റ് മാത്രം 870 നിങ്ങൾ ആലോചിക്കുക. കാരണം അങ്ങനെയാണ്, നമ്മൾ ഒരു 1500 രൂപ കൊണ്ടുപോകും, 2 ബെഡ്ഷീറ്റോ 3 ബെഡ്ഷീറ്റോ മേടിക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അങ്ങ് തിരിച്ച് വരും. പിന്നെ കുറെ കാലത്ത് നമ്മൾ ബെഡ്ഷീറ്റ് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ച ആ ബെഡ്ഷീറ്റ് ഹൈജീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ നമുക്ക് 1400 രൂപയ്ക്ക് 1 അല്ല 2 അല്ല 3 അല്ല 4 അല്ല 5 അല്ല 6 ഡബിൾ ബെഡ്ഷീറ്റുകൾ എല്ലാം 3D പ്രിന്റിന്റെയാണ്. 6 നിങ്ങൾക്കുള്ളതാണ്. 1400 രൂപ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാപ്തോളിന്റെ തന്നെ ചരിത്രത്തിൽ ഒരുപാട് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ട്. അത് എസ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ ബെഡ്ഷീറ്റുകളുടെ ഒരുപാട് കോമ്പോസ് ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അതിൽ ഏറ്റവും മികവുറ്റുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഈ ഒരു നേച്ചർ 3D പ്രിന്റ്. അതായത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. അതും 1499 രൂപയ്ക്ക് 6 ബെഡ്ഷീറ്റ്. അത് മെയിൻ ആയിട്ട് 5 ബെഡ്ഷീറ്റുകളാണെങ്കിൽ ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ഞങ്ങൾ തരുന്നുണ്ട്. മാച്ചിങ് ആയിട്ട് 12 പില്ലോ കവേഴ്സ് ഉണ്ട്. ഇതിനപ്പുറം എന്താണ് വേണ്ട? ചേച്ചിമാരെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം തന്നെ ഫോൺ എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ബൈ ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഒരിക്കലും തന്നെ ഈ ഒരു ഡീൽ തിരികെ വരുമെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് നൽകാനായിട്ട് സാധ്യമല്ല അല്ലേ അർജുൻ? അതാണ് നമുക്ക് വേണ്ടത്. തിരുവല്ലക്കാരെ നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡീല്, ഈ ഒരു ഓഫർ നിങ്ങൾക്കുള്ളതാണ്. ഈ ഷോ കഴിഞ്ഞാൽ കാണും നമുക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങളുടെ വീട്ടിലെ ഈ ബെഡ്ഷീറ്റ് പോസ്റ്റായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അപ്പൊ 3D ഡബിൾ ബെഡ്ഷീറ്റുകൾ 1 2 3 4 5 തീർന്നിട്ടില്ല അർജുനെ. 6ാമത്തെ ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവറും അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. കണ്ടല്ലോ, 5 3D ഡബിൾ ബെഡ്ഷീറ്റിന്റെ സെറ്റ് മേടിക്കുമ്പോൾ ഒരു 3D ഡബിൾ ബെഡ്ഷീറ്റിന്റെ സെറ്റ് സൗജന്യമാണ്. 1400 രൂപയ്ക്ക് എവിടെ കിട്ടും? ഈ ഒരു ഓഫർ എവിടെ കിട്ടും? അതാണ് ഇവിടെ കിട്ടുന്നത്. ഇത് നിങ്ങൾക്കുള്ള ഓഫറാണ്, നിങ്ങൾക്കുള്ള ഡീലാണ്. ഒരു വീടാകുമ്പോൾ ബെഡ്ഷീറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കും. മലയാളികളുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ മിനിമം നമ്മൾ 3-4 ബെഡ്റൂം ഒക്കെ കാണാം. ആ സമയത്ത് ബെഡ്ഷീറ്റുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അത്രയും പ്രയോജനമാണ്. ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ ആവശ്യം വന്നേക്കാം അല്ലേ? പിന്നെ അല്ലാണ്ട് വേഗം തന്നെ ഫോൺ എടുക്കുക. ഒരു എൻറ്റിയർ കോമ്പോ സ്വന്തമാക്കാൻ സാധിക്കും. 5 നേച്ചർ ഡബിൾ ബെഡ്ഷീറ്റുകൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു 3D ഡബിൾ ബെഡ്ഷീറ്റ് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടാണ് കിട്ടാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ പില്ലോ കവർ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ടോട്ടലി നിങ്ങൾക്ക് 6 ഡബിൾ ബെഡ്ഷീറ്റും 12 മാച്ചിങ് പില്ലോ കവേഴ്സും ആണ്. എഗെയിൻ ഞാൻ ആവർത്തിക്കട്ടെ, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഇത്രയും ക്ലോസപ്പിൽ കാണിക്കുന്നതിന്റെ കാരണം നിങ്ങൾക്ക് വിഷ്വലി എങ്ങനെയൊക്കെ തന്നെ ഈ ഒരു ബെഡ്ഷീറ്റിന്റെ ഭംഗി കാണിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ ആയിക്കോട്ടെ, എത്ര ബ്യൂട്ടിഫുൾ ആണ്. അതായത് ഫുൾ ഓഫ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് അല്ലേ? അതാണ്. ഇവിടെ നമുക്ക് നോക്കാം. സെക്കൻഡ് ബെഡ്ഷീറ്റ് നമുക്ക് ബ്ലൂ, ഒരു സീ ലവേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാകണ്ടല്ലോ. ആ ഒരു ഫ്ലോറൽ പ്രിന്റും മാച്ചിങ് പില്ലോ കവറിലുണ്ട് കേട്ടോ. വലിയ പില്ലോ കവറാണ്, അത് മറക്കണ്ട. വലിയ തികച്ചും വ്യത്യസ്തമായിട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ഇരുണ്ട ബെഡ്റൂം ഒക്കെ ആണെങ്കിൽ ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അധികം വെളിച്ചം വന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾ നോക്കി, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാരറ്റുകളാണ്. അതായത് ഒരു കാട്ടിന്റെ ഇടയിൽ ഒരു ഗാർഡനിലൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാണോ ആ കാണുന്നത് അതേ വിഷ്വല് നമ്മൾ ഇവിടെ പകർത്തിയിട്ടുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് കാണാം അടുത്ത ബെഡ്ഷീറ്റ് റൊമാൻറ്റിക് ആയിട്ടുള്ള ബെഡ്ഷീറ്റുകൾ. റോസ് പ്രിന്റും അതുപോലെ തന്നെയാണ് അരയന്നത്തിന്റെ ആ ഒരു പ്രിന്റും എല്ലാം കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആണെന്നുള്ളത്. അടുത്ത നമുക്ക് സൗജന്യമാണ്. തികച്ചും സൗജന്യമായിട്ട് ഈ 2 ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം മാച്ചിങ് പില്ലോ കവറോട് കൂടി. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, കളറൊക്കെ ഉണ്ടല്ലോ, ഡെഫിനറ്റ്ലി കളർ ഇളകി പോകുമെന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ നമ്മളെ പോലെ തന്നെയാണ് കസ്റ്റമേഴ്സിന്റെ വ്യൂ പോയിന്റ് തിങ്ക് ചെയ്യുന്ന സമയത്ത് അത് ശരിയാണ്, കളർ പോകുന്ന ഡൗട്ട് ഉണ്ടാവും. പക്ഷെ മാച്ചിങ് ആയിട്ട് നമുക്ക് പില്ലോ കവേഴ്സ് വരുന്നുണ്ട്, ഒരിക്കലും കളർ ആവില്ല. 870 രൂപയാണ് മാർക്കറ്റ് പ്രൈസ് അല്ലേ? അതാണ്. പക്ഷെ ഇവിടെ നോക്കാം, ഒരെണ്ണം മേടിച്ചാൽ മാർക്കറ്റിൽ ഇപ്പൊ മേടിച്ചാൽ അത്രയും കൊടുക്കണം. പക്ഷെ ഇവിടെ 1400 രൂപയ്ക്ക് 6 ഡബിൾ ബെഡ്ഷീറ്റുകൾ 12 നമുക്ക് തലയണകളുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. തലയണ കവറുകൾ ആവശ്യമൊക്കെ എന്തുമാത്രം ആവശ്യമായിരിക്കും ഒരു വീട്ടിലെ ബെഡ്ഷീറ്റുകൾ എന്ന് പറയുന്നത്. ഒരു പുതിയ വീട്ടിലോട്ട് നമ്മൾ മാറി, അതുപോലെ തന്നെ ഒരു പുതിയ വീട് വെച്ച് മാറുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ബെഡ്ഷീറ്റുകളാണ്. നമ്മൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് ഇന്റീരിയർ ടോട്ടലി ഒരു ചേഞ്ചാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നേച്ചേഴ്സിനെ, അതായത് പ്രകൃതിയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? പ്രകൃതിയെ കാണാനായിട്ട് നമ്മൾ എല്ലാവരും ട്രാവൽ ചെയ്ത് ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പ്രകൃതി ഭംഗിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ? അതാണ് ഈ ഒരു നമുക്ക് എന്താ പറയാ 5 നേച്ചേഴ്സ് പ്രിന്റിന്റെ 3D ഡബിൾ ബെഡ്ഷീറ്റിന്റെ സെറ്റ്. 5 അല്ല 6 ഒന്നുകൂടെ ആഡ് ചെയ്ത് ഫ്രീ. തീർച്ചയായിട്ടും 1499 രൂപ മാത്രമാണ്. ഒരുപക്ഷെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഉപയോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതും ലക്ഷറി ക്യൂൻഗോൾഡ് മോസ്റ്റ് ട്രസ്റ്റഡ് ബ്രാൻഡ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 1, 2, 3 ഏതെങ്കിലും ഒരെണ്ണോ അല്ലെങ്കിൽ 2 ആണോ സെലക്ട് ചെയ്യണമെന്ന്. ഒരിക്കലും ഇല്ല. 5 മെയിൻ പ്രൊഡക്റ്റുകളാണ്. അതായത് 3 ഡയമെൻഷണൽ പ്രിന്റ് ആയിട്ടുള്ള 3D ബെഡ്ഷീറ്റുകളോടൊപ്പം തന്നെ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എഗെയിൻ ഒരു ബെഡ്ഷീറ്റും അതുപോലെ തന്നെ മാച്ചിങ് പില്ലോ കവറും നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതാണ് ഡീല്, അതാണ് ഓഫർ. ഈ ഒരു ഓഫർ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. പക്ഷെ മറക്കണ്ട, നാപ്തോളിന്റെ ബെഡ്ഷീറ്റിന്റെ മായ ലോകത്തേക്ക് സ്വാഗതം. 1 2 3 4
തീർന്നിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് 3D ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവർ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്രയാണ് നമ്മൾ പുറത്തുപോയ കാശാണ്. പക്ഷേ ഇവിടെ 1400 തിരുവനന്തപുരം മാത്രമാണ് നിങ്ങൾ ചെലവഴിക്കുന്നത്. ടോട്ടലി 6 ബെഡ്ഷീറ്റ് 12 നമുക്ക് പില്ലോ കവേഴ്സ്. നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു പ്രൈസിൽ മൊത്തത്തിൽ മേടിച്ചാൽ മൊത്തത്തിൽ ലാഭം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതാണ് നാപ്തോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ഡീൽ. ഇതിനപ്പുറം എന്തോ വേണം. അപ്പൊ ചേച്ചിമാരെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം തന്നെ ഫോൺ എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ഡീൽ കോഡും അഡ്രസ്സും പറഞ്ഞു കൊടുക്കുക. വീട്ടിലെത്തിയ ശേഷം മാത്രം ക്യാഷ് കൊടുത്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഓഫ് കോഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ 1499 രൂപ ചിലവഴിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്ന ഓരോ ബെഡ്ഷീറ്റുകളെ കുറിച്ച് ഞങ്ങൾ പറയാം. ഒന്നാമത്തെ ബെഡ്ഷീറ്റ് ഈ ഒരു ബെഡ്ഷീറ്റ് ആണ്. അതായത് പീക്കോക്ക്, അതായത് ദേശീയ പക്ഷികളുടെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പക്ഷിയുടെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പക്ഷികൾ ഇങ്ങനെ നിരന്തരമായിട്ട് നിൽക്കുന്നുണ്ട്. അയ്യോ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ നേരത്തെ കണ്ടത് നമ്മൾ പുറത്താണെങ്കിൽ ഇപ്പൊ കണ്ടത് കടലിന്റെ അടിയിലാണ്. ആ ഒരു ഫീലാണ്. കാരണം 3D ബെഡ്ഷീറ്റ് ആണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാം അടുത്തൊരു പ്രിന്റ് എന്ന് പറഞ്ഞാൽ പപ്പി ലവേഴ്സ്. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഇതിൽ കിടന്ന് ഉറങ്ങും, കളിക്കും, നല്ല ബ്രൈറ്റ് ആയിരിക്കും. നമ്മുടെ ബെഡ്റൂമിലേക്ക് എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഒന്നും വേണ്ട. ബെഡ്ഷീറ്റിലേക്ക് അമ്മ അടിപൊളിയാണ്. എന്ത് കളർഫുൾ ആയിട്ടുള്ള ആ ഒരു പാരറ്റുകളും ആ ഒരു പൂക്കളും ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. പ്രകൃതി രമണീയം എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തേക്ക് വന്ന പ്രകൃതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് പ്രകൃതിയും ആ ഒരു ലവും ആ ഒരു സ്നേഹവും ഒക്കെ തന്നെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ബെഡ്ഷീറ്റ്. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇത് 6ാമത്തെ ബെഡ്ഷീറ്റ് ഫ്രീ ആണ്. ഇതുവരെ 5 നമ്മൾ കണ്ടെങ്കിൽ ഫ്രീ ഫ്രീ ഫ്രീ. അത് നമുക്ക് പാന്റയുടെ പ്രിന്റ് കുട്ടികൾക്ക് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ കളർഫുൾ അല്ലേ, കളർ പോകുമെന്നൊരു ഡൗട്ട് മനസ്സിലിപ്പോ വന്ന് കാണും. ഇതൊക്കെ കാണും, അത് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു കസ്റ്റമറാണ്, നമ്മൾ ഇതൊക്കെ ഡെഫിനറ്റ്ലി. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ പോയിന്റിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. 870 മാർക്കറ്റ് പ്രൈസ് നിങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇന്ന് നത്തോൾ മലയാളത്തിലൂടെ 1499 രൂപ എന്ന തുച്ഛമായ പ്രൈസ് മാത്രമാണ്. ഒരുപക്ഷേ ഈ ഹോൾ കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, സെൽഫ് ഗിഫ്റ്റിങ്ങിന് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. കാരണം ബഡ്ജറ്റ് റേഞ്ച് ആയിട്ടുള്ള ഒരു പ്രൈസ് പോയിന്റ് അല്ലേ. അപ്പോൾ നിങ്ങളത് ആലോചിക്കുക, ഈ ഒരു എൻറ്റിയർ കോംബോ നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും സുഹൃത്തുക്കൾക്കോ കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് വേഗം തന്നെ ഫോൺ എടുക്കാൻ കഴിയുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇപ്പോൾ തന്നെ ഞങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യും. ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് 14 ജില്ലകളുടെ എവിടെ ആയിക്കോട്ടെ നിങ്ങളുടെ വീട്. ഒരു ബെഡ്ഷീറ്റ് മേടിക്കാൻ നിങ്ങൾ ട്രാവൽ ചെയ്യണോ, സമയം കളയണോ, അല്ല ഒരുപാട് കാശ് കൊടുക്കണോ, നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ 5-6 ബെഡ്ഷീറ്റായിട്ട് സ്വന്തമാക്കാം. വീട്ടിൽ നിന്നൊരു മൊബൈലിൽ ഡയൽ ചെയ്യുമ്പോൾ അത്രയും മതി. മഴക്കാലത്ത് നമുക്ക് ബെഡ്ഷീറ്റുകളുടെ എണ്ണം കൂടുതൽ ആവശ്യം വന്നേക്കും. ന്യൂ ബോൺ ബേബീസ്, കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വന്നേക്കുമ്പോൾ എല്ലാവർക്കും ആവശ്യമാണ് ഈ ഒരു കോംബോ. അപ്പോൾ എല്ലാവർക്കും അന്നും ഇന്നും എന്നും ഹിറ്റായിട്ടുള്ള നാപ്തോൾ തന്നെ ഹിറ്റായിട്ടുള്ള ഒരു 3D ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ ഈ ഒരു കോംബോ തന്നെയാണ്. തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു ഹിറ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്കും സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ ബെഡ്ഷീറ്റ് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്, പാറ്റേൺ ആണ്, അതും നേച്ചറുമായിട്ട് അല്ലെങ്കിൽ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ തീർച്ചയായിട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ഇതിനുള്ളിലുണ്ട്. 1, 2, 3, 4, 5 തീർന്നിട്ടില്ല. ഒരെണ്ണം അബ്സല്യൂട്ട്ലി പ്രീമിയം ആണ്. അത് കുട്ടികൾക്കായിട്ട് സ്പെഷ്യലൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ് പാന്റിയുടെ ചിത്രം. 5 ഡബിൾ ബെഡ്ഷീറ്റ് 3Dയുടെ ഒരു 3D ഡബിൾ ബെഡ്ഷീറ്റ് സെറ്റ് സൗജന്യം 1499 രൂപ. എവിടെ കിട്ടും, എവിടെ കിട്ടും? ഇവിടെ നമ്മുടെ നാപ്തോളിൽ മാത്രമാണ് കിട്ടാനായിട്ട് പോകുന്നത്. കാരണം ഇത്രയും മനോഹരമായിട്ടൊരു കാഴ്ച, അതായത് ഒരു എന്താ പറയാ ദൃശ്യ വിരുന്ന് തന്നെയായിരിക്കാം മേ ബി ഈ ഒരു പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ടിവിയിലും മൊബൈലിലൊക്കെ ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള വീഡിയോസ് കാണാറില്ലേ, അതേപോലെ തന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് നോക്കുന്ന സമയത്ത് ഒരു വീഡിയോ ചിത്രീകരിച്ചാൽ എങ്ങനെയുണ്ടാവും അത്രയും തന്നെ തീമിലാണ് നമ്മൾ ഓരോ ബെഡ്ഷീറ്റും തീർത്തിരിക്കുന്നത്. സൗജന്യമായിട്ട് ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീയാണ് 1499 രൂപ. എഗൈൻ ഞങ്ങൾ ആവർത്തിക്കട്ടെ, ക്ലോസപ്പിൽ ക്യാമറ ഇങ്ങനെ ചലിപ്പിച്ച് കാണിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ വിഷ്വലി ഈ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾക്കിലേക്ക് എത്തിക്കുക അത്തരത്തിലൊക്കെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട് അല്ലേ അർജുൻ? അതാണ് വേണ്ടത്. നമുക്ക് ഇതാ അടുത്ത ബെഡ്ഷീറ്റ് കാണുന്നത് സീലോവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിന് ചെറിയ ചെറിയ മീന പോലെ കറക്റ്റ് അറിയാൻ പറ്റുന്നു. അതാണ് 3D പ്രിന്റിന്റെ ഒരു ഗുണം. അതുപോലെ തന്നെ നമുക്ക് പില്ലോ കവറും അത്യാവശ്യം വലുതാണ്. ഇനിയിപ്പോൾ നമുക്ക് കാണുന്ന വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത 3ാമത്തെ ബെഡ്ഷീറ്റാണ്. ആ പില്ലോവേഴ്സിന് ഇഷ്ടമാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലേക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ബെഡ്ഷീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഗ്രീനറി ആണ്. അറ്റ് ദ സെയിം ടൈം നമ്മൾ പാരറ്റുകളുടെ ഒക്കെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. ഫ്ലവേഴ്സ് ഉണ്ട്. അങ്ങനെ പ്രകൃതി രമണീയമായിട്ടുള്ള അടുത്തൊരു വിഷ്വൽ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് തികച്ചും വ്യത്യസ്തമാണ്. പ്രകൃതിയും ഉണ്ട്, ഒരുപാട് ചിത്രങ്ങളും ഉണ്ട്, പക്ഷേ തികച്ചും റൊമാൻറ്റിക് ആണ്. ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് തീമാണ് ഈ ഒരു ബെഡ്ഷീറ്റ്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു.
നെക്സ്റ്റ് 5 ബെഡ്ഷീറ്റും കണ്ടു. ഇത് 6ാമത്തെ ബെഡ്ഷീറ്റ്. എന്നാൽ സൗജന്യമായിട്ട് കിട്ടുന്ന ബെഡ്ഷീറ്റ് ആണ്. ഫ്രീ ആയിട്ട് കിട്ടിയാൽ ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഇല്ല. പാന്റയുടെ പ്രിന്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോ 5 മേടിക്ക് ഒരു ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട്. അപ്പൊ സൗജന്യമായിട്ട് കിട്ടുന്നത് നമ്മുടെ മെയിനിൽ ഒരു പ്രൊഡക്റ്റും കൂടി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ അലക്കി കാണിക്കുന്നുണ്ട്. കളർ ബ്ലീഡ് ആയി പോകുന്ന നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അതാണ് നമ്മളിവിടെ പ്രൂവ് ചെയ്യുന്ന കളർ ബ്ലീഡ് ആകില്ല. പക്ഷേ ഇത് സിമിലർ പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ പോയാൽ 870 രൂപ നമ്മൾ ഒരെണ്ണത്തിന് കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ നാത്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്ക് ഇന്ന് കിട്ടാനായിട്ട് പോകുന്നത് 1490 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ 6 ഇരട്ട ബെഡ്ഷീറ്റുകളാണ്. അതായത് മെയിൻ ആയിട്ട് 5 ഡബിൾ ബെഡ്ഷീറ്റുകൾ 3D പ്രിന്റഡ് ആണ്. അതിനോടൊപ്പം തന്നെ ഒരെണ്ണം അബ്സല്യൂട്ട്ലി PV ആണ്. അത് ബെഡ്ഷീറ്റ് മാത്രമല്ല കേട്ടോ, മാച്ചിങ് പില്ലോ കവർ. ടോട്ടൽ നിങ്ങൾക്ക് 6 ബെഡ്ഷീറ്റും മാച്ചിങ് ആയിട്ട് 12 പില്ലോ കവേഴ്സുമാണ് കിട്ടാനായിട്ട് പോകുന്നത്. ലാസ്റ്റ് 13 മിനിറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 14 ജില്ലകൾക്കായിട്ട് സമയമില്ല. അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബാധിച്ചോ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള സമയം മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങളുടെ കൈവശം. പിന്നെ ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. ബെഡ്ഷീറ്റുകൾ എല്ലാവരുടെ വീട്ടിലേക്കും ആവശ്യമാണ്. ബെഡ്ഷീറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യുന്നവരാണ്. ഹൈജീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ബെഡ്ഷീറ്റുകൾ മേടിച്ചോളൂ. ഒരു പാല് കാച്ച്, ഒരു ഹൗസ് വാമിംഗ് പോകുന്ന സമയത്ത് പ്രയോജനമായിട്ടുള്ള ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് മേടിച്ചു കൊടുത്തോളൂ. ഇതാകുമ്പോൾ ബെഡ്ഷീറ്റുകൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഉപയോഗിക്കുക മാത്രമല്ല പ്രയോജനമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആയിരിക്കും ഈ ഒരു ഗിഫ്റ്റ്. മറക്കണ്ട, ഈ കോംബോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് പോലും മേടിക്കാം. എനിക്ക് 6 ആവശ്യമില്ല, 3 മതി. അപ്പോൾ തൊട്ടടുത്ത നെയ്ബേഴ്സ് അവരുമായിട്ട് നോക്കി ഷെയർ ചെയ്ത് മേടിക്കാം. അവർക്ക് വേണമെങ്കിൽ നമ്മുടെ ബന്ധുക്കളുണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്ത് മേടിക്കാമല്ലോ. തീർച്ചയായിട്ടും. അപ്പോൾ ഷെയറിംഗ് ആണ് കെയറിംഗ്. നമ്മുടെ അർജുൻ നമ്മുടെ കുട്ടികളോട് പറയുന്നത് പോലെ തന്നെ നിങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നമുക്ക് ഷെയർ ചെയ്ത് മേടിക്കാം. പൂളി ഏതൊക്കെ മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ തുച്ഛമായ പ്രൈസിൽ നമ്മുടെ നാത്തോളിന് കിട്ടുകയും ചെയ്യും. 3 ബെഡ്ഷീറ്റ് അവർക്ക് 3 ബെഡ്ഷീറ്റ് നിങ്ങൾ. അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര ബെഡ്ഷീറ്റാണ് കിട്ടാൻ പോകുന്നത്? 1 2 3 4 5. ഇത് മെയിൻ പ്രൊഡക്റ്റ് ആണ്. സൗജന്യമായിട്ട് ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവറും സൗജന്യമാണ്. എല്ലാം കൂടെ ചേർത്ത് 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനം. മിസ് ചെയ്യരുത്, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഡോണ്ട് മിസ് ഇറ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഈ ഒരു എൻറ്റയർ കളക്ഷൻ നിങ്ങളുടെ വീട്ടിൽ ഇല്ല എങ്കിൽ ഭയങ്കര അധികം മോശമാണ്. കാരണം നമ്മുടെ നാത്തോളിൽ കസ്റ്റമേഴ്സിന്റെ വീട് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ ഒരു 3D നേച്ചർ പ്രിന്റ് ബെഡ്ഷീറ്റ് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എത്രയോ ഫിലിംസിലും സീരിയൽസിലും ഒക്കെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നമ്മുടെ ബെഡ്ഷീറ്റ് തന്നെയായിരിക്കും കാണുക. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കില്ല. പക്ഷെ നമ്മൾ വീണ്ടും എഗെയിൻ പറയട്ടെ, 5 ഡബിൾ ബെഡ്ഷീറ്റുകളും മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സും അതിനോടൊപ്പം തന്നെ അബ്സല്യൂട്ട്ലി ഒരെണ്ണം സൗജന്യമാണ്. എഗെയിൻ ആവർത്തിക്കട്ടെ, വീണ്ടും ക്യാമറ ചേട്ടൻ വന്നോളൂ. 1ാമത്തെ ബെഡ്ഷീറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിൽ പിക്കോക്ക് ബ്ലൂ കളറിന്റെ ആ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യ ആവിഷ്കാരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2ാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് നേരത്തെ നമ്മുടെ ദേശീയ പക്ഷിയെ കണ്ടു. ഇനിയിപ്പോൾ കടലിനടിയിൽ കുറച്ച് സഞ്ചരിച്ചിട്ട് വരാം. അതായത് എല്ലാവർക്കും ഇഷ്ടമാണ്. ചെറിയ ചെറിയ മീനും അതുപോലെ തന്നെ നമുക്ക് കടലിന്റെ ആ ഒരു പ്രിന്റും എല്ലാം കാണാം. അത് മാത്രമല്ല ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന 3ാമത്തെ ബെഡ്ഷീറ്റ്. അപ്പോൾ ഇതേപോലെ പപ്പിക്കുട്ടികളെ പ്രിന്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പപ്പി ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കിഡ്സിന്റെ റൂമിലായിക്കോട്ടെ, നമ്മുടെ പേഴ്സണൽ ബെഡ്റൂമിലായിക്കോട്ടെ ഒക്കെ വിരിക്കാനായിട്ട് സാധിക്കും. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അതർ ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് ഭയങ്കര പീക്കോക്കിന്റെ കളർ കോമ്പിനേഷനും മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറും ആ ഒരു ഫ്ലോറൽ ഡിസൈൻസും എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും. വേറെ കാര്യം കാണിച്ചു തന്നോട്ടെ, ഈ ഒരു ബോർഡേഴ്സ് എല്ലാം കണ്ടല്ലോ സ്റ്റിച്ച് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. എക്സ്ട്രാ ലെങ്ത് വരുന്നുണ്ട്. ടക്കിങ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. വന്നോളൂ, അടുത്ത നമുക്ക് കണ്ടോളാം. തീർച്ചയായിട്ടും. അപ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർജുൻ, നമുക്ക് ഇതുപോലെ തന്നെ റൊമാൻറ്റിക് ആയിട്ട് നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റിനെ കുറിച്ച് പറയാൻ എന്താണ് കുറെ പൂക്കളുണ്ട്. പൂക്കളും ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കണം. 11 മിനിറ്റുകൾ മാത്രമാണ്. പക്ഷേ ഈ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ തികച്ചും സൗജന്യമായിട്ടാണ് നമുക്ക് വരാൻ പോകുന്നത്. പാൻഡയുടെ ആ ഒരു പ്രിന്റ് കൂടെ ആ ഒരു ഗ്രീനറി എല്ലാം കൂടെ ആവുമ്പോൾ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. അടിപൊളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ബെസ്റ്റ് കോമ്പിനേഷൻ, ബെസ്റ്റ് കളർ ഒന്നും പോയില്ല, അത്രയും നല്ല ക്വാളിറ്റി ആണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അലക്കി കാണിക്കുന്നത് കേട്ടോ. ഒരിക്കലും തന്നെ കളർ ബ്ലീഡ് ആയി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കസ്റ്റമേഴ്സിന് ഡൗട്ട് ഉണ്ടാവും. പക്ഷെ മാർക്കറ്റിൽ പോയാൽ 870 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് നമ്മുടെ നാത്തോൾ മലയാളത്തിൽ ഒരെണ്ണം അല്ല കേട്ടോ, 5 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സും അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റും മാച്ചിങ് പില്ലോ കവേഴ്സും അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നിങ്ങൾ പ്രൈസ് പോയിന്റ് കൊടുക്കേണ്ടത് 1499 രൂപ. ഞങ്ങൾ നിങ്ങൾക്കായിട്ട് തരുന്നത് 6 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള 12 പില്ലോ കവേഴ്സും ആണ്. ഇതിനപ്പുറം ഒന്നും തന്നെ ഞങ്ങളുടെ കയ്യിൽ തരാനില്ല. കാരണം ഇത്രയും ചെറിയൊരു എമൗണ്ടിൽ വലിയൊരു ഹ്യൂജ് ബൾക്ക് കോംബോ കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ അല്ലേ അർജുൻ? വളരെ ശരിയാണ്. ലാസ്റ്റ് 10 മിനിറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. 14 ജില്ലകൾക്ക്. മറക്കണ്ട, ഏറ്റവും നല്ല ആവശ്യമായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ തന്നെയായിരിക്കും. ബെഡ്ഷീറ്റുകൾ മേടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബെഡ്ഷീറ്റിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ക്ലൈമറ്റിലും നമുക്ക് സെറ്റ് ആവുന്ന ബെഡ്ഷീറ്റുകൾ, എല്ലാ ബെഡ്ഷീറ്റും ഒരേപോലെ ലെങ്ത് ഉള്ള ബെഡ്ഷീറ്റുകൾ, അതാണ് നമുക്ക് ആവശ്യം. നമ്മൾ ഷോപ്പിൽ പോയിട്ട് മേടിച്ചാലും ഒരു ബെഡ്ഷീറ്റ് 2 ബെഡ്ഷീറ്റ്
ബെഡ്ഷീറ്റ് 3 ബെഡ്ഷീറ്റ് മേടിച്ചാൽ ഓരോ ബെഡ്ഷീറ്റ് ഓരോ സൈസ് ആയിരിക്കും. കളർ പോലെന്ന് പറയും, പക്ഷെ വന്ന് ഫസ്റ്റ് വാഷിൽ തന്നെ കളർ അങ്ങ് പോകും, പഴയ ബെഡ്ഷീറ്റായിട്ട് മാറും. പക്ഷെ ഇവിടെ കളർ പോയില്ലെങ്കിൽ വേറൊരു ഗുണം, നമുക്ക് പുതിയതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാം ബെഡ്ഷീറ്റിനെ. അതിനാൽ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കുറെ കാലത്തേക്ക് വേറെ ബെഡ്ഷീറ്റിന്റെ ആവശ്യമേ വരും. ഡെഫിനറ്റ്ലി ഒരു എന്താ പറയാ, ഒരുപാട് ബെഡ്ഷീറ്റിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് 9 മിനിറ്റുകൾ മാത്രം അവശേഷിക്കുന്ന സമയത്ത് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. നമ്മുടെ നേച്ചർ 3D പ്രിന്റ് ബെഡ്ഷീറ്റുകൾ ഏതാണെന്ന് പറഞ്ഞുതരാം. 1, 2, 3, 4, 5 തീർന്നിട്ടില്ല, ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇത് നിങ്ങൾക്ക് തികച്ചും സൗജന്യമാണ്, അബ്സല്യൂട്ട്ലി ഫ്രീ. അപ്പൊ എല്ലാം കൂടെ ചേർത്ത് 1490 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ ഒരു കോംബോ. നേച്ചേഴ്സിന്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഡൗട്ടേ വേണ്ട. അതിനാലാണ് പറയുന്നത്, ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് ഇതിന് മുമ്പേ ഉള്ളത്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഡൗട്ട് ഇല്ലാണ്ട് തന്നെ ഫോൺ എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ഡീൽ കോഡ് നിങ്ങളുടെ അഡ്രസ്സും പിൻ കോഡും പറഞ്ഞു കൊടുക്കാം. വീട്ടിലേക്ക് ശേഷം മാത്രം ക്യാഷ് എടുക്കുക. 5 3D ഡബിൾ ബെഡ്ഷീറ്റുകളോടൊപ്പം തന്നെ സൗജന്യമായിട്ട് ഒരു 3D ബെഡ്ഷീറ്റും അതിനോടൊപ്പം തന്നെ സൗജന്യമായിട്ട് മാച്ചിങ് പില്ലോ കവേഴ്സും ലഭിക്കുന്നുണ്ട്. ടോട്ടൽ നിങ്ങൾക്ക് 6 ബെഡ്ഷീറ്റുകളും 12 പില്ലോ കവേഴ്സ് ആണ്. അഗൈൻ വെൽക്കം. കാരണം ഇവിടെ നിങ്ങൾക്ക് വീണ്ടും കാണിക്കുന്നതിന്റെ കാരണം ഈ ഒരു ഹോൾ കോംബോയുടെ ആ ഒരു ഭംഗിയും ആ മനോഹാരിതയും ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒന്നാമത്തെ ബെഡ്ഷീറ്റ് പീക്കോക്ക് ആണെങ്കിൽ രണ്ടാമത്തെ ബെഡ്ഷീറ്റ് എന്താ? കടലിനടി നമുക്ക് പോയാലോ, ആക്വാ തീമിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ചെറിയ ചെറിയ മീനും ചെറിയ ഫ്ലോറൽ വർക്കും ബേസിക് ആയിട്ടുള്ള അതിന്റെ എല്ലാ കാര്യങ്ങളും 3D പ്രിന്റ് ആകുമ്പോൾ എങ്ങനെ ഇരിക്കണം, ഈ പില്ലോ കവറിന് പോലും നമുക്കത് മിസ്സായിട്ടില്ല. അടുത്ത പപ്പി ലവേഴ്സിന് നമുക്ക് വളരെ ആവശ്യം. വീട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്ക് ഇഷ്ടപ്പെടും, ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കും. അതാണ് മാസ്റ്റർ ബെഡ്റൂമിന് പോലും പെർഫെക്റ്റ്. തീർച്ചയായിട്ടും. അപ്പൊ മൂന്നാമത്തെ ബെഡ്ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പിക്കോക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പിക്കോക്ക് പ്രിന്റിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് ആണ് വന്നിരിക്കുന്നത്. മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സ് കുഴപ്പമില്ല. നമുക്ക് ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന അടുത്ത റൊമാൻറ്റിക് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. ചെയ്യുന്നവർക്ക് ആവശ്യമായിരിക്കും. ഈ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, റൊമാൻറ്റിക് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അടിയൊക്കെ കൂടാൻ ബെഡ്റൂമിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ 6ാമത്തെ ബെഡ്ഷീറ്റ് നമുക്ക് ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇനി ചെറിയൊരു ഉറക്കം ഞാനങ്ങ് പാസ്സാക്കാം ഇത് സംസാരിച്ചു. തീർച്ചയായിട്ടും. അപ്പൊ അർജുൻ അവിടെ കിടന്നോട്ടെ. അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ഈ ഒരു ബെഡ്ഷീറ്റ് ഒക്കെ തന്നെ കഴുകാൻ പറ്റുമോ, ഇപ്പൊ കളർ ബ്ലീഡായി പോവോ, ചുരുങ്ങി പോവോ, ശൃംഗാവോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അതൊന്നും ഇല്ല കേട്ടോ, നമ്മൾ കഴുകി കാണിക്കുന്നുണ്ട്. കളർ ഒന്നും ബ്ലീഡ് ആകില്ല. പക്ഷേ ഇതേ സിമിലർ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ പോയാൽ 870 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ നാപ്തോൾ മലയാളത്തിലൂടെ ഏറ്റവും മനോഹരമായിട്ടുള്ള 5 നേച്ചർ 3D ബെഡ്ഷീറ്റുകളുടെ എൻജിയർ കളക്ഷൻ ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ 1498 രൂപ എന്ന തുച്ഛമായ പ്രൈസ് മാത്രമാണ്. അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ഫാക്ടറി പ്രൈസിൽ ഇടനിലക്കാർ ആരും തന്നെ ഇല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയൊരു എമൗണ്ടിൽ ഇത്രയും വലിയൊരു ബൾക്ക് കോംബോ, ഒരു എലിഫന്റൈൻ കോംബോ നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് എന്തായാലും പേഴ്സണലി ഒരു ഹ്യൂജ് കോംബോ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ വിളിക്കും, ഓർഡർ പ്ലേസ് ചെയ്യും. വൈക്കങ്കാരെ, നിങ്ങളുടെ വീട്ടിലേക്ക് വേണോ, നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഓരോ ബെഡ്ഷീറ്റിന്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ കാണുന്നത് ഈ ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, നേരത്തെ കണ്ട ആ ഗ്രീൻ കളറുള്ള ബേസിലുള്ള ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കേരളം മൊത്തവും നമുക്ക് എന്ത് പറയാൻ, നല്ല പച്ചപ്പ് നിറഞ്ഞ നാടല്ലേ, മൊത്തം ഗ്രീനറിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ബെഡ്ഷീറ്റിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നേച്ചേഴ്സിനെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആ ഒരു എന്താ പറയാ ഡിസൈൻ ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ. അപ്പോൾ എല്ലാവരുടെ ബെഡ്റൂമിലേക്ക് നമുക്ക് മാറ്റി ഉപയോഗിക്കാം. ഈ ബെഡ്ഷീറ്റിന്റെ ക്വാളിറ്റി, കളർ പോകുന്നില്ല, അതിനാൽ തന്നെ ഒരേപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം ഒരുപാട് കാലത്തേക്ക്. അർജുനെ, ഒരുപാട് ഹെവി റെസ്പോൺസ് ഓരോ ജില്ലയിൽ നിന്നും. അപ്പോൾ എഗെയിൻ ഞങ്ങൾ ആവർത്തിക്കുകയാണ്, 14 ജില്ലക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നേച്ചർ 3D ഡബിൾ ബെഡ്ഷീറ്റുകൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? 1, 2, 3, 4, 5 തീർന്നോ? ഇവിടെ നിങ്ങൾക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് 3D ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റും സൗജന്യമായിട്ട് 2 മാച്ചിങ് പില്ലോ കവേഴ്സ് 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ ലഭിക്കുന്നുണ്ട്. 6 ബെഡ്ഷീറ്റും 12 പില്ലോ കവേഴ്സ്. ഭംഗിയാണ്, ബ്ലോക്ക് ബസ്റ്റർ ഡീലാണ്. ഈ ഡീൽ നിങ്ങൾക്കുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഡീലാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ കിളിമാനൂരുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വട്ടപ്പാറക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നേമംകാര്, പുനലൂരുകാര്, ആയൂരുകാര്, തലശ്ശേരിക്കാര്, പീരുമേടുകാര്, അങ്കമാലിക്കാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം തന്നെ വിളിക്കാൻ ഓർഡർ പ്ലേസ് ചെയ്യാം. എഗെയിൻ ആവർത്തിക്കട്ടെ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 1499 5 3D ഇരട്ട ഡബിൾ ബെഡ്ഷീറ്റുകൾ വാങ്ങുന്ന സമയത്ത് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റ്, അതും 3D ഇരട്ട ബെഡ്ഷീറ്റ് ആണ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടാൻ പോകുന്നത്. ഈ ഒരു ഹോൾ കോംബോ 1499 രൂപ. എഗെയിൻ ആവർത്തിക്കട്ടെ, നമ്മുടെ ക്യാമറ ചേട്ടൻ അത്രയും ഡീപ്പായിട്ട് ക്ലോസപ്പിൽ കാണിക്കുന്നതിന്റെ കാരണം ഈ ഒരു പ്രിന്റും ഈ ഒരു ക്വാളിറ്റിയും ഈ ഒരു സോഫ്റ്റ്നെസ്സും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ടച്ച് ചെയ്ത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല, നമുക്ക് ക്യാമറയിലൂടെ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് പ്രിന്റിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. അതാണ് 3D പ്രിന്റ് എന്ന് പറയുന്ന മാച്ചിങ് പില്ലോ കവറിനും അതൊന്നും മിസ്സായിട്ടില്ല. ഓക്കെ, നമ്മൾ ഇത്
കണ്ടു. ഇനി അടുത്ത് വന്നോളൂ. കുട്ടികൾക്ക് വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. പപ്പി ലവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. മുതിർന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് നമുക്ക് ബെഡ്റൂമിലേക്ക് ആവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഇതിനപ്പുറം എന്തോന്ന് വേണം. അതെ, ഇതുപോലെ തന്നെ എന്താണ് പാരറ്റ് ആണ് അല്ലെ, പാരറ്റിന്റെ പ്രിന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്. ആ ഒരു നേച്ചർ 3D എഫക്ട്, വൺ സ്റ്റെപ്പ് ക്ലോസ് ടു റിയാലിറ്റി ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ആ ഒരു റിയൽ എഫക്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോവാണ്. അർജുനെ റൊമാൻറ്റിക് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, എന്നാലും റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ അടികൂടാൻ പാടില്ല കേട്ടോ. വേണ്ട വേണ്ട, അടികൂടാൻ. നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. അടുത്ത 5 കണ്ടു. 6ാമത്തെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, സൗജന്യമായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ബെഡ്ഷീറ്റ് ആണ്. ഈ ഒരു ബെഡ്ഷീറ്റ് മാച്ചിങ് 2 പില്ലോ കവറും. ഇനി ചെറിയൊരു ഉറക്കത്തിലേക്ക് ഞാൻ അങ്ങ് പോയാലോ? തീർച്ചയായിട്ടും പൊയ്ക്കോളൂ. പോകുന്നതിന് മുമ്പ് ഞാൻ അലക്കാനായിട്ട് കൊണ്ടിട്ടോട്ടെ. പക്ഷെ അലക്കി കഴിഞ്ഞാലും കളർ പോകുന്നുള്ള പേടിയുണ്ട് കേട്ടോ. അതാണ്, അലക്കിയാലും കളർ പോകുന്നില്ല. കളർ ഫാസ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതെ, തീർച്ചയായിട്ടും. മാർക്കറ്റിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. 870 രൂപ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറിന് ഒക്കെ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ ഏറ്റവും മൊത്തത്തിലുള്ള ഒരു എൻറ്റയർ കളക്ഷൻ 1499 രൂപ തുച്ഛമായ പ്രൈസ് മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഈടാക്കാൻ പോകുന്നത്. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് എന്താണ് തരാൻ പോകുന്നത്? 5 ഡബിൾ ബെഡ്ഷീറ്റ്, അത് മെയിൻ പ്രൊഡക്റ്റ് മാച്ചിങ് പില്ലോ കവേഴ്സ്. അതിനോടൊപ്പം തന്നെ എക്സ്ട്രാ ഒരു ഡബിൾ ബെഡ്ഷീറ്റ്, അത് 3D പ്രിന്റഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, മാച്ചിങ് 2 പില്ലോ കവേഴ്സും ആണ്. അപ്പോൾ ടോട്ടൽ എത്രയായി? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 6 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് 12 പില്ലോ കവേഴ്സുകളാണ്. ലാസ്റ്റ് 3 മിനിറ്റ്. ഈ 3 മിനിറ്റ് ഞങ്ങൾ അങ്ങ് പോകും. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കോഡ് നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴും നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സമയമില്ല, വേഗം തന്നെ വിളിക്കുക. ഒരുപാട് ഓർഡേഴ്സ് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് ഈ ഒരു പ്രോഡക്റ്റിനായിട്ട്. നാപ്തോളിൽ തന്നെ ഹയസ്റ്റ് സെല്ലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു കോംബോ, ഈ ഒരു ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ. പക്ഷേ ഇതിന് മുമ്പേ 5 ബെഡ്ഷീറ്റ് 1990 പക്ഷേ ഇവിടെ ഈ ഓഫർ ബ്ലോക്ക് ബസ്റ്റർ ഡീലിൽ 6 ഡബിൾ ബെഡ്ഷീറ്റ് 1490 രൂപയ്ക്ക്. ആലോചിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യും. ലാസ്റ്റ് 3 മിനിറ്റുകൾ മാത്രം അവശേഷിക്കുന്ന ഈ ഒരു സമയത്ത് പുനലൂര്, ആയൂര്, ഏനാത്ത്, ചങ്ങനാശ്ശേരി, പിരിമേട്, തഞ്ചാവൂരുകാർക്കാണെങ്കിലും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. നമ്മുടെ നാപ്തോൾ മലയാളത്തിലാണ് ഈ ഒരു ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. തഞ്ചാവൂരിലോട്ട് ഞാൻ ചാടി ഫ്ലൈറ്റിൽ പോയി ചാടി എത്തിയിരിക്കുക. അപ്പൊ എല്ലാവർക്കും വിളിക്കുക, എവിടെ നിന്നായാലും. നാപ്തോളിന്റെ ബെഡ്ഷീറ്റിന്റെ മായലോകത്തേക്ക് സ്വാഗതം. നമുക്ക് 5 അല്ല 6 3D ഡബിൾ ബെഡ്ഷീറ്റ് 1 2 3 4 5 ഒരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീബി ആണ്. മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറും നമ്മൾ തരുന്നുണ്ട് അല്ലേ? കണ്ടല്ലോ, എല്ലാം കൂടെ ചേർത്ത് 1490 രൂപ മാത്രമാണ് നിങ്ങൾ ചിലവഴിക്കുന്നത്. നിങ്ങൾക്കുള്ള ഡീലാണ്, നിങ്ങൾക്കുള്ള ഓഫറാണ്, ബ്ലോക്ക് ബസ്റ്റർ ഡീലാണ്. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? അവിടെ നമുക്ക് നോക്കാം. ഏറ്റവും നല്ല മനോഹരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ബെഡ്ഷീറ്റുകൾ, ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റുകൾ മാത്രമല്ല മാറ്റി മാറ്റി ഉപയോഗിക്കാനും സാധിക്കുന്നു. തീർച്ചയായിട്ടും. അപ്പോൾ ഓരോ ബെഡ്ഷീറ്റും വീണ്ടും വീണ്ടും ഞങ്ങൾ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാമത്തെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്ഷീറ്റ് ആണ്. 1499 രൂപയ്ക്ക് പീകോക്ക് പ്രിന്റിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആ ഒരു ബ്ലൂ കളറും ആ ഒരു യെല്ലോ ഷെയ്ഡും ആ ഒരു ഗ്രീനറിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാച്ചിങ്ങുള്ള പില്ലോ കവറുണ്ട്. 3 ഡയമെൻഷണൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു 3D ഡയമെൻഷണൽ പ്രിന്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്ഷീറ്റ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കടലിന്റെ ഉള്ളിലുള്ള ചിത്രങ്ങളും പൂക്കളും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാൻ വന്നിരിക്കുന്നു. നമുക്ക് ആ ഒരു പ്രിന്റ് നമുക്ക് മനസ്സിലാക്കാം. മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സ് 1 അല്ല 2 നല്ല ബ്രൈറ്റ് ആണ്. മുതിർന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ ഇത് എങ്ങനെ വിളിക്കും? ഇതിന് നമുക്ക് ഗാർഡനും കാടിന്റെ ഇടയിൽ നമുക്ക് പോകുന്ന സമയത്ത് പാരറ്റ്സിനെ കാണും. ഇതുപോലെയൊക്കെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ലാസ്റ്റ് 1 മിനിറ്റ് മാത്രം, 1 minute to go. ഇനി 1 മിനിറ്റ് മാത്രം. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 ബെഡ്ഷീറ്റും കഴിഞ്ഞില്ല. എന്താണ് അർജുന? 6ാമത്തെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ. ഇത് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് നമുക്ക് വരാൻ പോകുന്ന ബെഡ്ഷീറ്റാണ്. ഈ ഒരു സെറ്റ് കണ്ടല്ലോ, പാന്റയുടെ പ്രിന്റ്, അതും നല്ല ഗ്രീൻ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ നമുക്ക് നോക്കാം. എല്ലാം നിങ്ങളുടെ വീട്ടിലെ. പക്ഷെ കളർ പോയില്ല അർജുന. ലാസ്റ്റ് മിനിറ്റുകളിലേക്ക് കടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരിക്കലും കളർ ബ്ലീഡ് ആവുന്നുള്ള പേടി വേണ്ട. പക്ഷെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതേ സിമിലർ പ്രോഡക്റ്റ് നമ്മൾ 870 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾ അത്രയും രൂപയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. 5 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റ് തികച്ചും സൗജന്യമാണ്. 1499 രൂപ തുച്ഛമായ പ്രൈസിൽ. മേ ബി നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, നിങ്ങൾക്ക് സെൽഫ് ഗിഫ്റ്റിംഗും പോസിബിൾ ആണ്. വളരെ ബഡ്ജറ്റ് റേഞ്ചിലായിട്ടുള്ള പ്രൈസ് പോയിന്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ എന്ത് ചെയ്യണം? വേഗം തന്നെ വിളിച്ച് അങ്ങ് ഓർഡർ പ്ലേസ് ചെയ്യണം. സമയമില്ല, വേഗം തന്നെ വിളിച്ചോളൂ. ഗുരുവായൂർ വരെ നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഗുരുവായൂർ മാത്രമല്ല, ഇപ്പൊ എവിടെ ഇരുന്നാലും നിങ്ങളുടെ വീട് എവിടെ ആയിക്കോട്ടെ, നിങ്ങളുടെ പിൻകോഡ് പറഞ്ഞ് സിമ്പിളായിട്ട് ഓർഡർ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അതിനുശേഷം നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതി. ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടണോ വേണ്ട, ഒരുപാട് കാശ് കൊടുക്കണോ വേണ്ട. നാപ്തോളോട് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ചെറിയൊരു മോഡിലേക്ക് സ്വന്തമാണ്. 70% ഡിസ്കൗണ്ട് ഉണ്ട്. 5 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ. അഗെയിൻ ഞാൻ ആവർത്തിക്കട്ടെ, 5 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ ടോട്ടൽ നിങ്ങൾക്ക് 10 എണ്ണം. അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് ഒരു ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് പില്ലോ കവർ. അങ്ങനെ ടോട്ടൽ 6 ഡബിൾ ബെഡ്ഷീറ്റ് മാച്ചിങ് ആയിട്ടുള്ള 12 പില്ലോ കവേഴ്സ് ആണ്. ഈ ഒരു എൻറ്റയർ കളക്ഷൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഷോ വൈൻഡ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആലോചിക്കുന്ന ലക്ഷറി ട്യൂൺ ബ്രാൻഡ് ആണ്. So call for it right now. Stay tuned. Bye bye.